ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. ഞാൻ ക്യാപ്ഷനിൽ കൊടുത്ത പോലെ തന്നെ എൻ്റെ കിച്ചൺ വർക്ക്സ് ഈസിയും സേഫ് ആക്കാനും വേണ്ടിയിട്ട് ഞാൻ പുതിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. ആറ്റംബർഗിൻ്റെ മിക്സർ ഗ്രൈൻഡർ. ഇതിൽ നമ്മൾ സാധാരണ മിക്സർ ഗ്രൈൻഡറിൽ കാണുന്നതിനേക്കാളും കുറേ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുത്തിച്ചതാണ് കേട്ടോ. അങ്ങൊരു നല്ല മിക്സി വേണമെന്ന് ഞാൻ കുറേ ആയിരുന്നു വിചാരിക്കുന്നത്. ഈ മിക്സിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്താണെന്നറിയാം, ഇതിൽ ചോപ്പറും കൂടി വരുന്നുണ്ട്. പിന്നെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ ഇത് വെറും 550 വാട്ട്സ് മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ പെർഫോമൻസ് ആണെങ്കിൽ 1000 വാട്ട്സിൻ്റെ അത്രയും വരും. ഇപ്പോൾ വാട്ട്സ് കുറയും തോറും നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് സേവ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ആ ഒരു ബോക്സിൽ വന്നത്. പിന്നെ യൂസർ മാനുവലും കാർഡും എല്ലാം ഉണ്ട്. അപ്പോൾ ടോട്ടൽ 3 ജാർ പ്ലസ് ചോപ്പർ. ഈ 3 ജാറും നോർമൽ 3 ജാറും സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് കേട്ടോ വരുന്നത്. പിന്നെ എല്ലാത്തിൻ്റെയും ലിഡ് ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. ലിഡാണെങ്കിൽ ഹൈ ക്വാളിറ്റി ഡ്യൂറബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് ലോക്ക് സിസ്റ്റമാണ്, ആൻറ്റി ഗ്രാവിറ്റി ലിഡ് ലോക്സ് ആണ് കേട്ടോ. എല്ലാ ജാറിനും ചോപ്പറിന് ഉൾപ്പെടെ ഇതേപോലെ ലോക്ക് വരുന്നുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്നറിയാം, ഈ ചെറിയ ജാറിന് പോലും മേലെ ഓപ്പണർ ഉണ്ട്. സാധാരണ ഈ ഒരു ചെറിയ ജാറിന് നോർമൽ മിക്സിയിൽ മേലെ ഓപ്പണർ ഉണ്ടാവില്ല, ഇതിന് അതും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മോട്ടോർ ഫസ്റ്റ് തന്നെ പറയാം, ഇതിൻ്റെ ലുക്ക് അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര കോമ്പാക്റ്റ് ആൻഡ് വെൻലെസ് ആയിട്ടുള്ള ലുക്കാണ്. അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു നോബ് വരുന്നുണ്ട് വിത്ത് LED ഇൻഡിക്കേറ്റർ. പിന്നെ വേറൊരു എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഹൈലൈറ്റ് എന്താണെന്നറിയാം, ഇതിൽ കോഴ്സ് മോഡ് ഉണ്ട്. പിന്നെ സാധാരണ 1 2 3 സ്പീഡ് ഉണ്ട്. പിന്നെ കോഷൻ, നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും നമ്മൾ റോങ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കോഷൻ ലൈറ്റ് ഓൺ ആവും കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ പിന്നെ ഒരു പൾസ് മോഡ് ഉണ്ട്. അങ്ങനെ കുറേ ഫെസിലിറ്റീസ് ഉണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ലുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കോഴ്സ് മോഡ് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഞാനൊരു സിമ്പിൾ ചമ്മന്തിൻ്റെ റെസിപ്പിയും പറഞ്ഞുതരാം. ഞാൻ നോർമൽ ഉണ്ടാക്കുന്ന ഒരു അധികവും നമുക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു നോർമൽ ചമ്മന്തിയാണ് കേട്ടോ. റെഡ് ചമ്മന്തിയാണ്. അപ്പോൾ ഇതിന് വെളിച്ചെണ്ണ വെച്ച് അതിലേക്ക് 1 2 അല്ലി വെളുത്തുള്ളി ഇടാം, ചെറിയ ഉള്ളി ഇടാം. എന്നിട്ട് അതൊന്ന് മുരിഞ്ഞ് വരുമല്ലോ, കളർ വല്ലാണ്ടെങ്കിൽ മാറണ്ട, എന്നാലും നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ അതിലേക്ക് ചുവന്ന മുളകില്ലേ, എരിവുള്ളതോ എരിവില്ലാത്തതോ നിങ്ങൾ ഇഷ്ടം പോലെ എടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് വെളിച്ചെണ്ണയിൽ ഒന്ന് മുരിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് ഇത് ഈ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റണം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ യൂസാക്കിയത്. അപ്പോൾ ബാക്കിയുള്ള ഓയിലിൽ നിന്ന് കോരി മാറ്റി ബാക്കിയുള്ള ഓയിൽ അങ്ങനെ തന്നെ വെച്ചാൽ മതി. അത് നമുക്ക് ലാസ്റ്റ് താളിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് ചൂടാറിയിട്ട് ഇതിലേക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അഥവാ നമ്മൾ ചൂടോടെ ആ മിക്സിയിൽ ഇടുന്നുണ്ടെങ്കിൽ ചൂട് കൂടുമ്പോൾ പിന്നെ മിക്സി പ്രോപ്പറായിട്ട് ലോക്ക് ആയിട്ടില്ലെങ്കിൽ എല്ലാം ആ ഒരു കോഷനില്ലേ അത് ഓണായിട്ട് നിൽക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാനിതിപ്പോൾ ലോക്ക് ചെയ്യാണ്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റെഡ് ലൈറ്റ് അവിടെ ഓൺ ആവും. പിന്നെ ഓവർലോഡ് ആവുന്ന സമയത്ത് പിന്നെ നമ്മൾ ഇൻ കേസ് ചൂടുള്ള ഫുഡെല്ലാം അടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഇതേപോലെ ആ ഒരു കോഷൻ ലൈറ്റ് റെഡ് ലൈറ്റ് ഓൺ ആയിട്ട് നിൽക്കും. അത് ഭയങ്കര ഒരു സേഫ്റ്റി ഫീച്ചറാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ലോക്ക് ചെയ്യാണ്ടെല്ലാം ഓണായി മിക്സിങ് പൊട്ടിത്തെറിക്കുക അങ്ങനെയെല്ലാം ഉണ്ടാവില്ലേ, അപ്പോൾ അതെല്ലാം പ്രിവെൻറ്റ് ചെയ്യാനുള്ളൊരു സേഫ്റ്റി ഫീച്ചറാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലോട്ടിട്ട് ആവശ്യത്തിനുള്ള തേങ്ങയും ഉപ്പും കൂടി ഇട്ട്, പിന്നെ ഇതിനെ പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ മോരാണ് കേട്ടോ യൂസാക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിയില്ലേ അത് യൂസാക്കാം. ജാറ് ലോക്കായി എന്നുള്ള സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ട. ഇതും ഒരു ബെസ്റ്റ് സേഫ്റ്റി ഫീച്ചറാണ്. ഇപ്പം ഞാനിത് ചമ്മന്തി ആക്കാൻ വേണ്ടിയിട്ട് ഇത് കോഴ്സ് മോഡിലാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ഇത് ഓവറായിട്ട് അങ്ങനെ അരിഞ്ഞു പോകാണ്ട് നമുക്ക് ടെക്സ്ചേർഡ് ഗ്രൈൻഡിങ്ങിന് അല്ലെങ്കിൽ ടെക്സ്ചേർഡ് ബ്ലെൻഡിങ്ങിന് ഇത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഇതേപോലത്തെ ചമ്മന്തി പോലത്തെ ഐറ്റംസ്, ഇതേപോലത്തെ കുറേ വെറൈറ്റി ഐറ്റംസ് നമ്മൾക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് ഇതേപോലെ ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മെയിനായിട്ട് എനിക്കിത് ആവശ്യം ചമ്മന്തിക്ക്. പിന്നെ ഞാൻ കുറേ റെസിപ്പീസ് എല്ലാം ചെയ്യില്ലേ, അതിന് ഇതേപോലെ ടെക്സ്ചേർഡ് ഗ്രൈൻഡിങ് എനിക്ക് ഭയങ്കരമായിട്ട് ടെക്സ്ചേർഡ് ഗ്രൈൻഡിങ് ഓർ ടെക്സ്ചേർഡ് ബ്ലെൻഡിങ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അങ്ങനെ ചെയ്ത് കാണിച്ചതാണ്. പിന്നെ നെക്സ്റ്റ് നമുക്ക് ചട്നി പോലെ ചെയ്യണമെങ്കിൽ അത് നോർമൽ 1 or 2 സ്പീഡിലിട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്കിതേപോലെ നോർമൽ ചട്നി ആക്കാനും പറ്റും. അപ്പോൾ ഇതിങ്ങനെ അടിച്ചെടുത്ത് കഴിഞ്ഞാലില്ലേ, ഞാനിപ്പോൾ ചട്നി പോലെ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല ഒരു താളിപ്പും കൂടി ഒഴിച്ചെടുത്താൽ സംഭവം സെറ്റായി, കടുകെല്ലാം ഇട്ടിട്ട്. പിന്നെ നെക്സ്റ്റ്
ചോപ്പറാണ്. ചോപ്പറും മിക്സിയും എല്ലാം കൂടി ഒന്നിൽ വന്നാൽ അടിപൊളിയല്ലേ, ഓൾ ഇൻ വൺ അല്ലേ. അപ്പോൾ ഇതിന് നല്ല ഷാർപ്പ് ബ്ലേഡ് ഉണ്ട്. ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഇതിനും നല്ലൊരു സേഫ്റ്റി ലോക്ക് ഉണ്ട് കേട്ടോ. ഇതേപോലെ ടേൺ ചെയ്തിട്ട് ലോക്കായി ഉറപ്പായതിന് ശേഷം മാത്രം ഓൺ ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇല്ലേ, ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പം അല്ല കുറച്ച് മുന്നേ കേട്ടോ, അപ്പോൾ ആ സമയത്ത് ഞാൻ എപ്പോഴും കഴിക്കുന്നൊരു സാലഡായിരുന്നു ഇത്. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ഉള്ളി, കുക്കമ്പർ അതെല്ലാം ഇട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഇത് പൾസ് മോഡിൽ ചോപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് കോഴ്സ് മോഡിലും ചോപ്പ് ചെയ്യാം, എങ്ങനെയായാലും പ്രശ്നമില്ല. പൾസ് മോഡ് നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ചോപ്പിംഗ് എല്ലാം ചെയ്യുന്ന സമയത്ത് ഒന്ന് ഹൈ സ്പീഡിലാക്കണമെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ജെൻ്റ്ലി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചോപ്പ് ചെയ്തതിന്. നമുക്ക് നല്ലോണം ഫൈനായിട്ട് ചോപ്പ് ചെയ്യണമെങ്കിൽ നല്ലോണം ഒന്നും കൂടി കറക്കിയാൽ മതി. നമുക്ക് കറി ഉണ്ടാക്കാനും ഈ ഒരു ചോപ്പറിൻ്റെ സൈസ് നമുക്ക് ഒരു കറിയെല്ലാം ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ഒറ്റ ട്രിപ്പിൽ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യമുള്ള തൈര് നമുക്ക് ആവശ്യത്തിനുള്ള അത്ര എടുക്കാം. പിന്നെ എന്താ പറയുക, ചാറ്റ് മസാല, ഉപ്പ്, നമുക്ക് എന്തെങ്കിലും സ്പൈസസ് ഇഷ്ടമുണ്ടെങ്കിൽ അതെല്ലാം ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താലേ നല്ലൊരു ലോ കാലറി ഒരു സാലഡായി. അടിപൊളിയാണ്, നല്ലോണം വയറും നിറയും, കാലറി ഭയങ്കര കുറവേ ഉള്ളൂ. പിന്നെ ഈ ഒരു മിക്സർ ഗ്രൈൻഡറിന് 2+1 ഇയർ ഓൾമോസ്റ്റ് 3 ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ പ്രൈസ് ചെക്ക് ചെയ്യുമ്പോൾ ഡിഫറൻസ് നോർമലിനേക്കാളും ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. ചോപ്പർ ജാറും കൂടി വരുന്നുണ്ട്. പിന്നെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡും അല്ലേ. അപ്പോൾ അതിന് ആ ഒരു പ്രൈസ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് വർത്തായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇല്ലേ, ഇത് യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഞാനിതിൽ അഡിക്റ്റ് ആയിട്ടാണ് കേട്ടോ. കാര്യം നല്ല സൂപ്പർ ഫങ്ഷനിങ് ആയിട്ടുള്ളൊരു മിക്സി എനിക്ക് അത്യാവശ്യമായിരുന്നു. ഈ പറഞ്ഞ പോലെ കോഴ്സ് മോഡും പിന്നെ ഇതിൽ ചോപ്പറും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇലക്ട്രിസിറ്റിയും നല്ലോണം സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇല്ലേ, നിങ്ങൾക്ക് പുതിയൊരു മിക്സർ ഗ്രൈൻഡർ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. സൂപ്പർ കംഫർട്ടബിൾ ആയിരിക്കും, നിങ്ങൾക്ക് കിച്ചണിലെ സ്റ്റാർ ആയിരിക്കും, ഐ എം ഷുവർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോസായിട്ട് ഇനിയും കാണാം. താങ്ക് യു, ബൈ.